Hello everyone, we are back with another episode of BMC Global Life Health World in association with Al Hilal Hospital, Bahrain. In today's episode, we have Dr. Shahir with us once again to talk about a very common issue, that is snoring. Welcome Doctor to our show. Okay, thank you. So Doctor, എന്താണ് സ്നോറിംഗ് അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് സാധാരണ ആൾക്കാർക്ക് രാത്രി വരാറ്? ഇതൊരു കോമൺ ഹെൽത്ത് ഇഷ്യൂ ആണ് അല്ലെ, സ്നോറിങ്, കൂർക്കം വലി നമ്മൾ പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ഈ കൂർക്കം വലി, നോർമൽ കൂർക്കം വലി അത് വലിയ കുഴപ്പമുള്ളതൊന്നുമല്ല. അത് സൗണ്ട് ഉണ്ടാവും, അടുത്ത് കിടക്കുന്ന ആൾക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷെ ഈ കൂർക്കം വലി അത് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. ആ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് വരും. അതിനെയാണ് നമ്മൾ ആപ്നിയ എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂർക്കം വലിച്ചിട്ട് ഈ കുറച്ച് കഴിയുമ്പോൾ ആളുടെ ശ്വാസം കുറച്ച് നേരത്തേക്ക് ഒരു 10 സെക്കൻഡ് നിന്ന് പോകും. അതാണ് ആക്ച്വലി പ്രോബ്ലം. കൂർക്കം വലി അല്ല പ്രോബ്ലം. അപ്പൊ അതിന് പറയുന്നതാണ് ആപ്നിയ. ആ ഒരു എപ്പിസോഡ് ഒരു 10 സെക്കൻഡ് നേരത്തേക്ക് നമ്മളുടെ ആ ഒരു ശ്വാസം നിന്ന് പോകുന്നതിനെയാണ് ആപ്നിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ ആപ്നിയ നമുക്ക് ഡേഞ്ചറസ് ആണ്. യെസ്, അതാണ് ഡേഞ്ചറസ്. കൂർക്കം വലി നമുക്ക് അടുത്ത് കിടക്കുന്ന ആൾക്കൊരു ഡിസ്റ്റർബൻസ് വരിക, അതുകൊണ്ടുള്ള പ്രോബ്ലംസേ ഉള്ളൂ. പക്ഷെ ആപ്നിയ നമ്മളുടെ ഹെൽത്തിന് തന്നെ അത് ബാധിക്കും. അത് നമ്മുടെ പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് അത് ദീർഘകാലം നിന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രോബ്ലംസ് ഉണ്ടാവും. ഡോക്ടർ, ഈ കൂർക്കം വലി അതെന്തുകൊണ്ടാണ് വരുന്നത്? ലൈക്ക് ഇൻസൈഡ് വാട്ട് ഹാപ്പൻസ്? അപ്പോൾ ഈ കൂർക്കം വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ബോഡിയിലത്തെ മസിൽസ് എല്ലാം ഏറ്റവും കൂടുതൽ റിലാക്സ്ഡ് ആയിട്ടുള്ള സമയം. അപ്പോൾ ഈ റിലാക്സ്ഡ് ആയിട്ടുള്ള സമയത്ത് നമ്മുടെ ഈ ബ്രീത്ത് ചെയ്യുന്നത് അറിയാലോ, നോസിൽ കൂടെ പോയിട്ട് നേരെ ലങ്സിലോട്ട് പോകും. അപ്പൊ ആ ബ്രീത്ത് പോകുന്ന എയർ പോകുന്ന ഏരിയയിൽ ഏതെങ്കിലും ഭാഗത്ത് ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തെ മസിൽസ് വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ സൗണ്ട് വരുന്നത്. അത് മൂക്ക് തൊട്ട് ഈ അറ്റം വരെ എവിടെ വേണമെങ്കിലും അതിന്റെ ബ്ലോക്ക് വരാം. പക്ഷെ കോമൺ ആയിട്ട് വരുന്ന ഏരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിന്റെ അകത്ത് എന്തെങ്കിലും ദശ വളർച്ച വരിക, മൂക്കിന്റെ പാലത്തിന്റെ വളവ് വരിക, മൂക്കിന്റെ പുറകു വശത്ത് അഡിനോയിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥി വീക്കം വരിക. അത് കൂടുതലായിട്ടും കാണുന്ന കുട്ടികളിലാണ്. ഈ കുട്ടികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡിനോയിഡ് വീക്കം അത് കുറച്ച് കോമൺ ആണ്. സാധാരണ കുട്ടികളിൽ ഒരു 2 വയസ്സ് 3 വയസ്സ് കഴിഞ്ഞാൽ ഈ അഡിനോയിഡിന്റെ ആ ഒരു ഗ്രന്ഥിയാണ്, അത് മൂക്കിന്റെ പുറകിലായിട്ട് കാണുന്ന ഗ്രന്ഥിയാണ്. അത് വലുതായി തുടങ്ങും. ഒരു 6 years 7 years ഒക്കെ ആകുമ്പോൾ ഒരു മെജോറിറ്റി ഓഫ് ചിൽഡ്രൻസിൽ അത് നോർമൽ സൈസ് അത് ഷ്രിങ്ക് ചെയ്ത് വരും. അപ്പൊ ഈ അഡിനോയിഡ് എന്ന് പറയുന്നത് അതൊരു ഇമ്മ്യൂണിറ്റി, നമുക്ക് ബോഡിക്ക് ഒരു ഇമ്മ്യൂൺ സിസ്റ്റം കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടിഷ്യൂ ആണ്. അപ്പൊ അത് ചില കുട്ടികളിൽ റിക്കറന്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരുന്ന സമയത്ത് ഈ അഡിനോയിഡ് ഗ്രന്ഥി ഒരു പരിധിയിൽ കൂടുതൽ അങ്ങ് വലുതാവും. അങ്ങനെ അതൊരു ബ്ലോക്ക് ഉണ്ടാക്കും. അതാണ് കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്ന കൂർക്കം വലി. നമ്മൾ കേട്ടിട്ടില്ലേ, വാ തുറന്നു വെച്ച് ഉറങ്ങുക. ആ വാ തുറന്നു വെച്ച് ഉറങ്ങുന്ന കുട്ടികളിൽ എപ്പോഴും പല്ലൊക്കെ പൊന്തി വരും, വിട്ട് ചെവി ഇൻഫെക്ഷൻസ് വരും. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഈ അഡിനോയിഡ് ഗ്രന്ഥി വലുതായി കഴിഞ്ഞാൽ ചെവിയിലേക്കുള്ള ട്യൂബ് അടഞ്ഞിട്ട് ഇൻഫെക്ഷൻസ് വരാം. അപ്പൊ അതൊക്കെയാണ് ഇതിൽ വരുന്ന ഹെൽത്ത് ഹസാർഡ്സ് കുട്ടികളിൽ, ഈ അഡിനോയിഡ് ഗ്രന്ഥി. ഇനി നമ്മൾ വലിയ ആളുകളിൽ വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മൂക്കിന്റെ അകത്ത് വരുന്ന ദശ വളർച്ച, മൂക്കിന്റെ പാലത്തിന്റെ വളർച്ച, വളവ്, ഇതൊക്കെയാണ് മൂക്കിൽ കണ്ടുവരുന്ന ഈ കൂർക്കം വലിക്കുള്ള കാരണങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ തൊണ്ടയ്ക്കകത്ത് ഈ അഡിനോയിഡ് ഗ്രന്ഥി പോലെ തന്നെയുള്ള ഒരു ഗ്രന്ഥിയാണ് ടോൺസിൽ എന്ന് പറഞ്ഞിട്ട്. ആ ടോൺസിൽ ഗ്രന്ഥി വലുതായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബ്ലോക്ക് വരാം. അതുപോലെ ഈ താഴോട്ട് പോകുന്ന എപ്പിഗ്ലോട്ടിസ്, ഫാരിങ്സ്, ഇതുപോലുള്ള ഏരിയസിലെല്ലാം എവിടെ വേണമെങ്കിലും ബ്ലോക്സ് വരാം. അത് ട്യൂമറായിട്ടാവാം, അതല്ലെങ്കിൽ ഈ ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ടാവാം. ഇത് ഏറ്റവും കൂടുതൽ ഈ കൂർക്കം വലി കാണുന്നത് ഒരു മെയിൻ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഒബിസിറ്റിയാണ്. തടി കൂടുന്നുണ്ടോ അതിനനുസരിച്ച് കൂർക്കം വലിക്കുള്ള സാധ്യതയും കൂടും. ഇപ്പൊ നമ്മളെ സ്റ്റഡീസ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ഒരു 10% വെയിറ്റ് കുറയ്ക്കും. ഒരു 100 കിലോ ഉള്ള ഒരാൾ ഒരു 10 kg കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു 25% അയാളുടെ കൂർക്കം വലി കുറയുന്ന പറയുന്ന സ്റ്റഡി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തടി കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു കഴുത്തിന് ചുറ്റുമുള്ള ആ ഒരു സർക്കുലർ മസിൽസും ഫാറ്റും അതെല്ലാം കൂടുതലായിട്ട് വരും. അപ്പൊ അത് ആണ് ഏറ്റവും കൂടുതൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു റീസൺ. അപ്പോൾ നമ്മുടെ ജീവിത ശൈലിയിലുള്ള എക്സർസൈസ് കുറവ്, അതേപോലെ തന്നെ ഫുഡ് പാറ്റേൺസ്, ഇതെല്ലാമാണ് ഏറ്റവും കൂടുതൽ ഒബിസിറ്റി വരാനുള്ള കാരണം. അപ്പൊ ഈ ഒബിസിറ്റി തന്നെയാണ് ഈ കൂർക്കം വലിക്കുള്ള ഒരു വൺ ഓഫ് ദ മെയിൻ റീസൺ. അപ്പൊ നമ്മളത് കണ്ടെത്തണം, എന്തുകൊണ്ടാണ് കൂർക്കം വലി വരുന്നത് എന്നുള്ളത്. അപ്പൊ അത് കണ്ടെത്താനായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക്
ENT-യിലാണെങ്കിൽ ഒരു ഫ്ലെക്സിബിൾ നാസോ ഫെരിങ്കോസ്കോപ്പി ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഏത് ഭാഗത്താണ് ഒബ്സ്ട്രക്ഷൻസ് വരുന്നത്. നേസൽ പ്രോബ്ലം ആണോ അതോ ഫെരിഞ്ചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊണ്ടയ്ക്കകത്ത് കാണുന്ന ഫെരിഞ്ചൽ പ്രോബ്ലംസ് കൊണ്ടാണോ ഈ തടസ്സം വരുന്നത്. അതേപോലെ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആപ്നിയ, കുറുക്കം വലി ഒരു ഹെൽത്ത് ഇഷ്യൂസ് അല്ല ആക്ച്വലി, അതുകൊണ്ട് വരുന്ന ആപ്നിയസ് ആണ് പ്രോബ്ലം. അപ്പോൾ നമ്മൾ ഉറക്കത്തിൽ എത്ര സെക്കൻഡ്സോളം നമുക്ക് ഈ ആപ്നിക് എപ്പിസോഡ്സ് വരുന്നുണ്ട്. യൂഷ്വലി ഒരു 10 സെക്കൻഡ്സോളം നമുക്ക് ആ ഒരു ബ്രീത്ത് കിട്ടാതെ പോകുന്ന സമയത്താണ് ആപ്നിയ എന്ന് പറയുന്നത്. അതുപോലെ എത്ര എപ്പിസോഡ്സ് നമ്മൾ ഒരു ഉറക്കത്തിൽ വരുന്നുണ്ട്, മോർ ദാൻ 5 വരുന്നുണ്ടെങ്കിൽ അതൊരു ഹെൽത്ത് ഇഷ്യൂസ് ആണ്. കാരണം നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിനുള്ള ഓക്സിജൻ അളവ് കുറയാണ് ചെയ്യുന്നത്. അത് പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് ഭാവിയിൽ ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അത് അറിയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് കൂർക്കം വലിക്കുള്ള കാരണങ്ങൾ. കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും ഈ ആപ്നിയ ഉണ്ടാവാറുണ്ട്? ഇല്ല, കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും ഇത് ഉണ്ടാവില്ല. നമുക്ക് അറിയാൻ പറ്റും നമുക്ക് ആർക്കൊക്കെയാണ് ഇത് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത്. എസ്പെഷ്യലി നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളൊരു നല്ലൊരു ഫാറ്റി നല്ല ഒബിസിറ്റി ഉള്ള ഒരാളാണ്. ഒബിസിറ്റി നമ്മൾ അത് അളക്കുന്നത് BMI വെച്ചിട്ടാണ്. BMI എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി മാസ് ഇൻഡെക്സ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഒരു 25 താഴെ വരണം BMI. 25 to 30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ആർ ഓവർ വെയ്റ്റ്. എബോവ് 30 എന്ന് പറഞ്ഞാൽ ഒബീസ്, അതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരാൾക്ക് അത് ഈ കുറുക്കം വലി അത് ആപ്നി ഉണ്ടോ എന്നുള്ളത് അറിയാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടെ കിടക്കുന്ന പാർട്ട്ണർ അടുത്ത് ചോദിച്ചറിയാൻ പറ്റും. ഒബ്വിയസ്ലി അവരുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, അവരുടെ ആ ഒരു കുറുക്കം വലി കാരണം അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ അവർ രാത്രി എഴുന്നേൽക്കുന്ന സമയത്ത് അവർക്ക് തന്നെ അത് നോട്ടീസ് ചെയ്യാൻ പറ്റും. ഈ പുള്ളിക്ക് ഇതേപോലെ ഉറക്കത്തില് ഈ ശ്വാസം നിന്നു പോകുന്നുണ്ടോ, അത് ശ്വാസം കിട്ടാതെ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നുണ്ടോ. ഇതൊക്കെ ആക്ച്വലി നമ്മൾ ഈ അനുഭവിക്കുന്ന ആളിനേക്കാളും കൂടെ കിടക്കുന്ന ആൾക്കായിരിക്കും അത് കൂടുതൽ പിക്ക് ചെയ്യാൻ പറ്റുക. കാരണം അവർ ആക്ച്വലി അത് ഞെട്ടിപ്പോവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പെട്ടെന്ന് ഒരാള് ഉറക്കത്തില് ഈ ശ്വാസം കിട്ടാതെ എഴുന്നേറ്റ് വരുന്നു, പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും. കാരണം ഒരു 10 സെക്കൻഡോളം ശ്വാസം നിന്ന് പോയിട്ട് പെട്ടെന്ന് അങ്ങ് ചാടി എഴുന്നേൽക്കും. കാരണം ഞാൻ ഇത്രയും ഇത് പറയാൻ കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് വന്നിട്ട് ഇതുപോലെ ഹിസ്റ്ററീസ് പറഞ്ഞിട്ടുണ്ട്. കാരണം ഡോക്ടറെ പുള്ളി രാത്രി ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നു, ശ്വാസം കിട്ടാതെ എഴുന്നേൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് അങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ എന്തായാലും ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്യണം. സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് സംഭവമൊന്നുമല്ല, നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു സ്ലീപ്പ് ലാബ് നമുക്ക് ഇപ്പോൾ പല പ്രൈവറ്റ് കമ്പനീസും അത് ചെയ്യുന്നുണ്ട്. സ്ലീപ്പ് സ്റ്റഡീസ് വീട്ടിൽ വന്നിട്ട് അവർ കുറെ പ്രോബ്സ് എല്ലാം വെച്ചിട്ട് നമ്മളുടെ ഓക്സിജന്റെ അളവ്, ഹാർട്ട് റേറ്റ്, ECG ഇതെല്ലാം മോണിറ്റർ ചെയ്തിട്ട് നമുക്ക് ആ ഒരു റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് അറിയാൻ പറ്റും ഈ പുള്ളിക്ക് ഓരോ രാത്രി ഉറക്കത്തിൽ എത്ര തവണ ഇതുപോലെ ആപ്നിക് അറ്റാക്സ് വരുന്നുണ്ട്, ഓക്സിജന്റെ അളവ് എത്രമാത്രം കുറയുന്നുണ്ട്, ECG വേരിയേഷൻസ് വരുന്നുണ്ടോ, ഹാർട്ട് റേറ്റ് എങ്ങനെയാണ്, റെസ്പിറേറ്ററി റേറ്റ് എങ്ങനെ, എല്ലാം നമുക്ക് അതിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു ആപ്നിയ എത്രമാത്രം സിവിയർ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ജെൻഡർ വൈസ് നോക്കിയാൽ ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ കൂടുതൽ ഇത് സ്നോറിങ് ഉണ്ടാവുക? സ്നോറിങ് കൂടുതലും കാണുന്നത് ജെൻസിനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരിലും കാണുന്നുണ്ട്, മെജോറിറ്റി കൂടുതൽ കാണുന്നത് ജെൻസിനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒബിസിറ്റി ഒരു റീസൺ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ആ ഒരു ഫുഡ് ഹാബിറ്റ്സ്. ഈ ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ആളുകളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം ആൽക്കഹോൾ ഒരു സെഡേറ്റീവ് ഏജന്റ് ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു സ്ലീപ്പ് പാറ്റേൺ റെഡി ആവത്തില്ല. ആൽക്കഹോൾ ഒരു സെഡേഷൻ കൂടി ഉള്ളത് കൊണ്ട് അത് മെയിൽസിലാണ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. പിന്നെ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലീപ്പ് അപ്നിയൊക്കെ വരുന്ന ആൾക്കാർ ഒരു കാരണവശാലും ഇങ്ങനെ മലർന്നു കിടക്കുന്ന സംഭവത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ മസിൽസ് എല്ലാം വളരെ റിലാക്സ്ഡ് ആയിരിക്കും. ആ സമയത്ത് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടങ് പുറകിലോട്ടങ്ങ് പോകും. ഈ ടങ് പുറകിലോട്ട് പോയിട്ട് അവിടെ തട്ടി നിൽക്കുമ്പോഴാണ് ആ ഒരു എയർവേ ബ്ലോക്ക് ആയി പോകുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് അഡ്വൈസ് ചെയ്യുന്നത് ഒരു സൈഡിലോട്ട്, ലാറ്ററൽ സൈഡിലോട്ട് ചെരിഞ്ഞു കിടക്കാനായിട്ട് പറയും. അപ്പോൾ ഇത് കൂടുതലും കാണുന്നത് മെയിൽസിലാണ്. ഓക്കെ, അപ്പോൾ ലൈക്ക് ഒരു സെൽഫ് ഹെൽപ്പ് ടിപ്പ് എന്ന രീതിയിൽ എന്തെങ്കിലും പറയുന്നുണ്ട്, ലൈക്ക് ഫോർ ദോസ് ഹു ആർ സ്നോറിങ്? സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ വേണ്ടത് കറക്റ്റ് രീതിയിലുള്ള എക്സർസൈസ്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഒബീസിറ്റി കൂടുന്നതിനനുസരിച്ച് ഈ കഴുത്തിന് ചുറ്റുമുള്ള ആ ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുകയാണ്. അപ്പോൾ ഡെയിലി ഒരു ½ an hour നടക്കുക,
അതേപോലെ തന്നെ ഈ വെയിറ്റ് കുറയ്ക്കുക, ഫുഡ് ഹാബിറ്റ്സ്, ആൽക്കഹോള്, അതേപോലെ സ്മോക്കിംഗ്, ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക. നല്ല രീതിയിൽ വെജിറ്റേറിയൻ ഡയറ്റ് ഡെയിലി കണ്ടിന്യൂ ചെയ്യുക. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്നോറിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കണം. കാരണം അത് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസിനെ ബാധിക്കുന്നുണ്ടോ? കാരണം ഓക്സിജന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാർഡിയാക് ഇഷ്യൂസ് ഉണ്ടാകും. കാരണം ആ പമ്പിങ്, നമ്മൾ ഓക്സിജന്റെ അളവ് നമ്മുടെ ബോഡി കുറയണം, അതിനനുസരിച്ച് ഹാർട്ടിന്റെ പമ്പിങ് പവർ കൂട്ടണം. അപ്പോൾ അത് ക്രോണിക് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ, ദീർഘകാലം നിന്ന് കഴിഞ്ഞാൽ അത് ഹാർട്ട് ഇഷ്യൂസ് ഉണ്ടാക്കും. പിന്നെ സ്റ്റഡീസ് പറയുന്നത് ഈ സ്നോറിങ്, സ്ലീപ്പ് ആപ്നിയ ഉള്ള ആളുകളിൽ ഈ ആൽഷിമേഴ്സ് പോലുള്ള ന്യൂറോണൽ ഡിസീസ് വരാനുള്ള സാധ്യത അത് വളരെ യങ്ങർ ഏജിൽ കണ്ടു തുടങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഇതെല്ലാം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് രാത്രി സമയത്ത് ഇവരുടെ ഉറക്കം തീരെ ശരിയായിരിക്കില്ല. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുമായിരിക്കും, അപ്പോൾ അവരറിയുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടയേർഡായിരിക്കും. രാവിലെയൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് കഴിഞ്ഞാൽ അവരപ്പം ഉറങ്ങിപ്പോവും. അതേപോലെ ഈ ആക്സിഡൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഒരാളുടെ ഹെൽത്ത് ഇഷ്യൂസ് മാത്രമല്ല, അയാളുടെ ആ ഒരു നമ്മുടെ ആ ഒരു ലൈഫിന് തന്നെ ഒരു ആക്സിഡന്റിലേക്ക് വരെ ഇതാണ് കാരണം വരുന്നത്. ഇപ്പൊ പല സ്റ്റഡീസും പറയുന്നത് ഈ സ്ട്രോക്ക്, രാവിലെയുള്ള സ്ട്രോക്ക് എല്ലാം വരുന്നുണ്ടല്ലോ, ഈ കാർഡിയാക് അറ്റാക്ക്, അതേപോലെ സ്ട്രോക്ക്, അതിനെല്ലാം ഉള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഓക്സിജൻ, ബോഡിയിലുള്ള ഓക്സിജന്റെ അളവ് കുറയുന്ന അതിനുള്ള റീസൺ ആപ്നി ആണെന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് എപ്പോഴും മുൻകൂട്ടി കണ്ടെത്തി അതിനുള്ള ചികിത്സ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു സ്നോറിംഗ് ഉള്ള പേഴ്സൺ എപ്പോഴാണ് ഒരു ഡോക്ടറിനെ കാണേണ്ടത്? യെസ്, അപ്പോൾ ഇത് പുള്ളിക്ക് സ്നോറിംഗ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇത് പലർക്കുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളത് ആദ്യം തന്നെ മനസ്സിലാക്കാതെ, നമ്മളൊരു അസുഖമാണ് അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഒരു ഡോക്ടറെ കാണുക എന്നുള്ളതാണ്. ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു പൾമനോളജിസ്റ്റിനെ കാണുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ടൈപ്പാണ്. പലരും കേട്ട് കാണും. ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെഷീൻ വെക്കല്, CPAP എന്ന് പറയും, കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഒരു മെഷീൻ വെച്ചിട്ട് കിടക്കുക, മൂക്കിൻ്റെ അകത്ത് ഒരു മാസ്ക് വെച്ചിട്ട് ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു എയർവേ പ്രഷർ കൊടുക്കും, ഓക്സിജൻ. അപ്പോൾ നമുക്ക് ആ ഒരു ബ്ലോക്ക് ആവുന്നതിനുള്ള സാധ്യത കുറവായിരിക്കും. അതൊരു ടൈപ്പ് ഓഫ് ട്രീറ്റ്മെന്റ്. ഇതെല്ലാവർക്കും അത് ഫീസിബിൾ ആയിക്കൊള്ളുന്നില്ല. എസ്പെഷ്യലി യങ്ങർ ഏജിൽ ഒരു മാസ്ക് എല്ലാം വെച്ച് ഉറങ്ങുക എന്ന് പറയുന്ന എല്ലാവർക്കും ലൈഫ് ലോങ് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ളൊരു കാര്യമല്ല. പിന്നെ ചെയ്യാവുന്നതാണ് സർജറി. സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ആദ്യം തന്നെ അറിയണം ഏത് ഭാഗത്താണ് ഈ ബ്ലോക്ക് വരുന്നത്. അത് നേസൽ റീജിയനിലാണോ ഫെറിഞ്ചൽ റീജിയനിലാണോ. അപ്പം അതറിയാനായിട്ട് അത് ഒരു എൻഡോസ്കോപ്പി ചെയ്യണം. ഒരു ENT ഡോക്ടറായിരിക്കും അത് ചെയ്യുന്നത്. ഒരു ഫ്ലെക്സിബിൾ നാസോ ഫെറിങ്കോസ്കോപ്പി ചെയ്യുക. അത് സ്ലീപ്പിംഗ് നമ്മൾ മരുന്ന് കൊടുത്ത് ചെറിയ രീതിയിലുള്ള മയക്കം കൊടുത്ത് ആൾ ഉറങ്ങുന്ന രീതിയിലാക്കി ആ ഒരു മസിൽസിനെല്ലാം റിലാക്സ് ചെയ്യുന്ന സമയത്താണ് ഒരു സ്കോപ്പ് ഇട്ട് നോക്കും. ആ സമയത്ത് എവിടെയാണോ ബ്ലോക്ക് വരുന്നത്, ചിലപ്പോൾ അതൊരു സ്ഥലത്തായിരിക്കാം ബ്ലോക്ക്, ചിലപ്പോൾ 2-3 സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ അത് ഏത് റീജിയനിലാണെന്ന് അനുസരിച്ചിട്ട് അതിനുള്ള കറക്റ്റീവ് ട്രീറ്റ്മെന്റ് ചെയ്യുക. മൂക്കിന്റെ പാലം വളഞ്ഞിട്ടാണെങ്കിൽ മൂക്കിന്റെ പാലം കറക്റ്റ് ചെയ്യുക. അതല്ല മൂക്കിന്റെ അകത്ത് ദശയാണെങ്കിൽ ആ ദശ എടുത്ത് റിമൂവ് ചെയ്യേണ്ടി വരും. അഡിനോയിഡ്, കുട്ടികളുടെ അഡിനോയിഡാണെങ്കിൽ അഡിനോയിഡ് റിമൂവ് ചെയ്യേണ്ടി വരും. ടോൺസിൽ വലുതാണെങ്കിൽ അങ്ങനെ എന്താണ് പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള സർജറി ചെയ്യുക. ഈ സർജറി ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ തടി കുറയ്ക്കുക എന്നുള്ളത്. കാരണം നമ്മൾ ഇപ്പോൾ ടോൺസിൽ എടുത്ത് കളഞ്ഞു, അതല്ലെങ്കിൽ അഡിനോയിഡ് എടുത്ത് കളഞ്ഞു, മൂക്കിന്റെ പാലെടുത്ത് കളഞ്ഞു, ഈ സ്നോറിംഗ് അപ്പം മാറും. സ്ലീപ്പ് അപ്നിയക്കെല്ലാം നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. പക്ഷേ ഇത് പുള്ളി ഈ വെയിറ്റ് കുറയ്ക്കുന്നില്ല, ഓവർ വെയിറ്റ് ആവുകയാണെങ്കിൽ ഇതുപോലെ പിന്നെയും ഫാറ്റ് അടിഞ്ഞു കൂടും നമ്മുടെ ബോഡിയിലും, പ്രത്യേകിച്ച് നെക്ക് റീജിയനിലൊക്കെ. അപ്പോൾ ഈ സർജറി ചെയ്തതെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് കുറഞ്ഞു വരും. അപ്പോൾ സർജറി ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മൾ ഒരു സെൽഫ് ഡിറ്റർമിൻഡ് ആയിരിക്കണം. നമ്മൾ വെയിറ്റ് കുറയ്ക്കും, ഒബിസിറ്റി കുറയ്ക്കും, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു ചേഞ്ചസ് വരുത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സർസൈസ് നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അതേപോലെ നമ്മൾ ആൽക്കഹോളോ സ്മോക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവോയ്ഡ് ചെയ്യണം. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരു പരിധി വരെ ഈ സ്നോറിങ് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിടക്കുന്ന പൊസിഷൻ ഒരു ലാറ്ററൽ സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുക, ഒരു സൈഡിൽ പില്ല വെച്ച് കിടക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു സ്നോറിങ്ങിൽ നിന്ന് നമുക്ക് ഒരുവിധം പരിഹാരം കണ്ടെത്താൻ പറ്റും. ചില ആൾക്കാർ സ്നോറിംഗ് കുറച്ച് ലൗഡർ ആയിരിക്കും കമ്പയർ ടു ദി അതേഴ്സ്. അപ്പോൾ അതെന്തുകൊണ്ടാ? അത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഉറങ്ങുന്ന സമയത്ത് ഈ
സോഫ്റ്റ് ടിഷ്യൂസ് എല്ലാം വളരെ റിലാക്സ്ഡ് ആയിരിക്കും. അപ്പൊ ചില ആളുകളിൽ ഈ ചെറുനാക്കിന്റെ സൈസ് ചില ആൾക്കാർക്ക് വലുതായിരിക്കും, ചിലത് ചെറുതായിരിക്കും. അത് ഓരോരുത്തരുടെ ഒരു അനാറ്റമിക്കൽ സ്ട്രക്ചർ വെച്ചിട്ടാണ്. അപ്പൊ അത് വൈബ്രേറ്റ് ചെയ്യുന്നതിന്റെ ആ ഒരു ഫ്രീക്വൻസി അനുസരിച്ച് അതുകൊണ്ടാണ് ലൗഡ് സൗണ്ട് കൂടുന്നത്. ലൗഡ് സൗണ്ട് കൂടുന്നതിനനുസരിച്ച് അയാൾക്ക് ആപ്നിക് എപ്പിസോഡ് കൂടാം, അങ്ങനെ ഒരു സ്റ്റഡി ഒന്നുമില്ല. അത് രണ്ടും എൻ്റെ ഡിഫറെന്റ് ആണ്. ചില ആൾക്കാർക്ക് സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ആപ്നി ഉണ്ടാവണമെന്നില്ല. പക്ഷെ അത് ആപ്നി ഉണ്ടോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഡോക്ടർ, അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് എന്തൊക്കെ മെസ്സേജ് കൊടുക്കാനുണ്ടോ? ഓക്കെ, അപ്പോൾ സ്നോറിംഗ് എന്ന് പറയുന്നത് അത് പേടിക്കാനുള്ള കാര്യമൊന്നുമല്ല. അത് ഡിപ്പെൻസ്, അത് ഏജ് അനുസരിച്ച് വ്യത്യാസമായിരിക്കും അതിന്റെ കോസസ്. അപ്പോൾ അത് കുട്ടികളിലാണെങ്കിൽ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി. അത് പലർക്കും അറിയാവുന്ന പോലെ തന്നെ മൂക്കിന്റെ പുറകിലായിട്ട് വരുന്ന ഒരു ഗ്രന്ഥി വീക്കാണ്. അപ്പൊ അത് സാധാരണ കുട്ടികളിൽ ഒരു 2 വയസ്സ് 3 വയസ്സ് തൊട്ട് ഒരു 6 വയസ്സ് വരെ ഈ അഡിനോയിഡ് ഗ്രന്ഥി ഒന്ന് വലുതാവും. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് 7 ഇയേഴ്സ് തൊട്ടിട്ട് അത് ചെറുതായി വരും. അപ്പൊ 3 to 7 ഇയേഴ്സിന്റെ ഇടയ്ക്ക് ഈ കുട്ടിക്ക് ഇതുപോലെ മൂക്കടപ്പ് ഒരുപാട് കൂടുതലായിട്ട് വരിക, ശ്വസിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരിക, കുറുക്കമ്പലി കൂടുതലായിട്ട് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരുള്ളൂ. അത് ചിലപ്പോൾ ഈ മൂക്കിലടിക്കുന്ന സ്പ്രേ ഉപയോഗിച്ചിട്ടും കുറയാതെ വരുന്ന സാഹചര്യത്തിൽ നമുക്കത് സർജറി അഡ്വൈസ് ചെയ്യാറുണ്ട്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിന് മാത്രം. പിന്നെ നമുക്ക് ആ ഒരു അഡൾട്ട് ഏജിൽ വരികയാണെങ്കിൽ ഈ സ്നോറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഒബീസിറ്റിയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള ചേഞ്ചസ് ആണ് ഇതിനെല്ലാം ഉള്ളൊരു കാരണം. നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള ക്രമം തെറ്റിയിട്ടുള്ള ഭക്ഷണ രീതി, ഫാസ്റ്റ് ഫുഡ്, അതേപോലെ ആൽക്കഹോളിൻ്റെയും സ്മോക്കിങ്ങിൻ്റെ എല്ലാം ഓവർ യൂസ്, അതേപോലെ നമ്മുടെ ആ ഒരു എക്സർസൈസ് ഇല്ലായ്മ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അത് പ്രോപ്പർ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ സ്നോറിങ് കുറയ്ക്കാൻ പറ്റും. ഇനിയും ഒരു സ്മോളർ എമൗണ്ട് ഓഫ് പേഷ്യൻസിന് നമുക്ക് ഈ ഒരു സ്നോറിങ്ങിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും കുറയാതെ വരുന്ന കാര്യത്തിൽ നമുക്കൊരു നേസൽ എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഈ മൂക്കടപ്പ് അതല്ലെങ്കിൽ ഈ സ്നോറിങ് വരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. അത് 2 രീതിയിലാണ് ട്രീറ്റ്മെന്റ് ഉള്ളത്. ഒന്ന് മെഷീൻ വെച്ചിട്ട് CPAP, അതേപോലെ തന്നെ സർജറി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സ്നോറിങ് സ്ലീപ്പ് അപ്നിയെ പറ്റിയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാ വ്യൂവേഴ്സിനും താങ്ക് യു. Thank you, doctor. Thank you, viewers, for watching this episode. If you found this useful, please don't forget to share it with your friends. Also, don't forget to like, share and subscribe to our Facebook and YouTube channel. This is me, Nikita, signing off. Thank you.